ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കേരള സംസ്കാരം. ആര്യ ദ്രാവിഡീയ സംസ്കാരങ്ങളുടെ ഒരു ഒത്തുചേരൽ. തമിഴകം എന്നറിയപ്പെടുന്ന പ്രദേശത്തിൻ്റെ ഭാഗമായിരുന്ന കേരളത്തിൻ്റെ മുഖമുദ്ര കൃഷിയായിരുന്നു. കേരളം എന്ന പേരിൽ സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷവും മലയാളക്കരയിൽ കൃഷിക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. അനുകൂലമായ കാലാവസ്ഥ തന്നെയാണ് ഇതിന് കാരണം. ലോഹയുഗത്തിൻ്റെ ആരംഭത്തോടുകൂടിയാണ് ചെറിയ തോതിൽ കൃഷി ആരംഭിക്കുന്നത്. വിദേശീയരുടെ വരവോടെ കൃഷിരീതിയിൽ മാറ്റം വന്നു തുടങ്ങി. ഡച്ചുകാരാണ് തെങ്ങിനെയും നാളികേരത്തെയും പ്രശസ്തമാക്കിയത്. ഇതോടെ കയർ മേഖല രൂപപ്പെട്ടു. കോളനി വാഴ്ചക്കാലത്ത് കാർഷിക മേഖലയെ വളരെയധികം ചൂഷണം ചെയ്തതായിട്ടാണ് ചരിത്രരേഖകൾ. റബ്ബർ, ഏലം, കാപ്പി, തേയില തുടങ്ങി നിരവധി കാർഷിക വിളകൾ കൊണ്ട് കേരളം സമ്പന്നമായി. ഹരിത വിപ്ലവ കാലത്ത് നെൽകൃഷി ഉൾപ്പെടെ എല്ലാ ഭക്ഷ്യവിളകളുടെയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ സർക്കാരിനും കർഷകർക്കും സാധിച്ചു. ഈ കാലഘട്ടത്തിൽ രാസവളങ്ങളും കീടനാശിനികളും പ്രചാരത്തിൽ വന്നു. അവ പിന്നീട് നമ്മുടെ മണ്ണിനെയും കൃഷികളെയും നശിപ്പിച്ചു എന്നതാണ് ചരിത്രം. ആധുനിക കൃഷിരീതിയും മറ്റും വന്നതോടെ പെട്ടെന്ന് ഒരു വളർച്ച ഉണ്ടായെങ്കിലും അത് കാർഷിക മേഖലയെ തളർത്തി എന്നതാണ് ഇന്നത്തെ അവസ്ഥ. കാർഷിക വിളകൾക്ക് ന്യായമായ വിലയില്ല. കാർഷിക രംഗത്തെ ഉൽപ്പാദന ചെലവുകൾ നാൾക്കുനാൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അർഹമായ ആനുകൂല്യങ്ങൾ കർഷകരിൽ എത്തുന്നില്ല. സംഭരണ കേന്ദ്രങ്ങൾ കർഷകർക്ക് പണം കൃത്യസമയത്ത് നൽകുന്നില്ല. കടത്തിൽ മുങ്ങുന്ന കർഷകരുടെ എണ്ണം കൂടുകയും ആത്മഹത്യകൾ നിത്യസംഭവമായി മാറുകയും ചെയ്യുന്നു. കൃഷിയില്ലെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ പുറമെ നിന്ന് കിട്ടുമെന്നാണ് ചിലരുടെ വാദം. മാരകമായ വിഷം ചേർന്ന ഭക്ഷ്യവസ്തുക്കൾ നാം ഭക്ഷിച്ച് രോഗികളാകുന്നു. ആശുപത്രികളും മരുന്ന് കമ്പനികളും നാൾക്കുനാൾ വൻ നേട്ടം കൊയ്ത് വളരുകയാണ്. വിഷാംശമില്ലാത്ത ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ കൃഷി വളരണം. കർഷകർ നിലനിൽക്കുകയും വേണം. മാരകമായ കീടനാശിനികളും രാസവസ്തുക്കളും ഉപയോഗിക്കാതെ വിഷരഹിത ഭക്ഷ്യവസ്തുക്കളാണ് നാം ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത്. ഇതിന് നല്ലൊരു തുക കർഷകർക്ക് ചെലവ് വരും. ചെലവിനനുസരിച്ച് ന്യായമായ വില ലഭിക്കുവാനുള്ള സൗകര്യം സർക്കാർ നടപ്പാക്കണം. അപ്പോൾ കൃഷി വളരും, കർഷകന് സന്തോഷമാകും, കടക്കെണിയും ആത്മഹത്യകളും കുറയും, ജീവിക്കാനുള്ള സാഹചര്യം വർദ്ധിക്കും, കൃഷി വളരുകയും ചെയ്യും. ഇവിടെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ വിളകൾക്കും ഏറ്റവും കുറഞ്ഞ തുക നിശ്ചയിക്കണം. ചെലവിനനുസരിച്ചുള്ള തുകയാകണം അത്. ആ വിലയിൽ കുറച്ച് വിൽക്കുവാനോ വാങ്ങുവാനോ കഴിയാത്ത അവസ്ഥ വരണം. വിവിധ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിലുണ്ടാകുന്ന കാർഷിക നഷ്ടത്തിന് സാമ്പത്തിക സഹായവും നൽകണം. കൃഷികളെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുന്ന കാർഷിക നയം സർക്കാർ തലത്തിൽ ഉണ്ടായാൽ കർഷകരുടെ ഇന്നത്തെ വലിയൊരു പ്രശ്നം പരിഹരിക്കുവാൻ കഴിയും. കർഷകർക്ക് നൽകാനുള്ള സാമ്പത്തികം എത്രയും വേഗം കൊടുത്തു തീർക്കാനുള്ള നടപടിയും സർക്കാർ തലത്തിൽ ഉണ്ടാകേണ്ടതാണ്. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന കാർഷിക മുന്നേറ്റം ഉറപ്പാക്കുവാൻ പഴയ കാലത്തെ പോലെ കർഷകരെ സംരക്ഷിക്കുന്ന പുത്തൻ കാർഷിക നയങ്ങൾ ഇവിടെ ഉണ്ടാകണം. കർഷകരും കൃഷികളുമാണ് ഒരു നാടിൻ്റെ ആരോഗ്യവും സമ്പത്തും. അവരെ ആരോഗ്യപരമായി സംരക്ഷിച്ച് നിലനിർത്തുവാൻ സർക്കാരിന് കഴിഞ്ഞാൽ ഇവിടെ കൃഷി വളരും, ആരോഗ്യവും കർഷക ആത്മഹത്യകൾ വളരെയധികം കുറയുകയും ചെയ്യും. കാർഷിക മേഖല സജീവമാകട്ടെ, കർഷകർ വളരട്ടെ, നമ്മുടെ ജനതയ്ക്ക് ആരോഗ്യം എന്നുമുണ്ടാകട്ടെ.